ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ ബൈക്ക് മൊബൈൽ ചാർജർ, ഈ ബോൾട്ട് കമ്പനിയുടെ ഒരു ചാർജറാണിത്. അപ്പോൾ ഇത് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. ഏകദേശം 1200 റേറ്റ് ആയത്. അത്യാവശ്യം നല്ല ചാർജറാണെന്ന് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് അതിൻ്റെ അൺബോക്സിങ് ഒന്ന് കാണാം. ജസ്റ്റ് ഒരു കോഡ് ഉണ്ട് അതിൻ്റെത്. ഇതിൻ്റെ ബോൾട്ട് ആപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ചെയ്യാനുള്ളൊരു കോഡാണത്. വേറെ ഇതാണ് ചാർജർ. പിന്നെ അതുപോലെ അതിൻ്റെ കൂടെ അതിൻ്റെ ബൈക്കിൽ ഫിക്സ് ചെയ്യാനുള്ള ഒരു ക്ലാമ്പും കൂടെ അതിൻ്റെ വയറാണുള്ളത്. അപ്പോൾ ഇതാണ് ഐറ്റംസ്. ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ജസ്റ്റ് സിമ്പിളാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബൈക്കിൽ. അങ്ങനെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സെൽഫായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് വെച്ചാൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇത് അയച്ചു വെക്കാനും പറ്റുന്നതാണ്. നമുക്ക് പോകുന്ന അത്യാവശ്യമുള്ള സമയത്ത് മാത്രമേ നമുക്കിത് ബൈക്കിൽ വെച്ചാൽ മതി. ഇപ്പം നമ്മൾ എല്ലാ ദിവസവും നമുക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായെന്ന് വരില്ല ചാർജറിൻ്റെ. അപ്പോൾ നമുക്കിത് അവിടെ നിന്ന് അയച്ചു വെക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇതാണ് ജസ്റ്റ് ഈ പ്ലഗ് ചെയ്യുകയാണ് വേണ്ടത് ഇതിലേക്ക്. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇതിലെ വഴി USB കേബിൾ വഴി നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻസ്റ്റാൾ ചെയ്യുന്ന നമുക്കതുപോലെ ഇതിൻ്റെ ഫിക്സ് ചെയ്യുന്ന വീഡിയോ കാണാം. അതുപോലെ ദിവസം ചെക്ക് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ചകൾ ബൈക്കിൽ ഫിറ്റ് ചെയ്യുന്ന കാഴ്ചകൾ കാണാം. അതുപോലെ അതിൻ്റെ കൂടെ ബാഗിലുള്ള മറ്റൊരു ഐറ്റംസാണിത്. ഇതൊരു ടാങ്ക് ബാഗാണ്. ബൈക്ക് ടാങ്കിൽ വെച്ച് ഫിക്സ് ചെയ്തിട്ട് നമുക്ക് മൊബൈൽ ഇതിൽ വെക്കാം. അപ്പോൾ അതിനുള്ള നല്ലൊരു ബാഗാണിത്. ഇത് കൂടെ ഈ ചാർജറിൻ്റെ കൂടെ ഇതും കൂടി ലഭിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ട ബൈക്ക്. തണ്ടർബേർഡ് 350X മോഡലാണിത്. അപ്പോൾ നമുക്കതിൽ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണാം. അതുപോലെ ഇതിന് മുമ്പിലൊരു വിൻഷീൽഡ് വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഏകദേശം 1200 രൂപയുടെ ആണ്. അപ്പോൾ നമുക്കതൊന്ന് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് ഒന്ന് റിമൂവ് ചെയ്യാം. ദെൻ പുൾ ചെയ്തിട്ട് സീറ്റ് റിമൂവ് ചെയ്യണം. ആഫ്റ്റർ വയർ ഇത് ഞാൻ അതിൻ്റെ സാധനം ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വെച്ചതേ ഉള്ളൂ. അപ്പം വയറ് ഇതിലാണ് എടുത്തത്. അപ്പോൾ വേറെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെടുത്ത് ഇടാൻ പറ്റുന്നതാണ്. ടാങ്കൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിലേക്ക് എടുത്താൽ മതി. എക്സ്ട്രാ വരുന്ന വേറെ നമുക്ക് ഇതിനുള്ളിൽ തന്നെ ആഡ് ചെയ്ത് ഉള്ളിലേക്കാക്കി വെക്കാം. റെഡ് പ്ലസും മൈനസും റെഡ് ബ്ലാക്കാണ് ഉള്ളത്. അപ്പോൾ റെഡ് കളർ പ്ലസ്സിലും ബ്ലാക്ക് മൈനസിലും കൊടുക്കുക.
ഏകദേശം ഫിറ്റായി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ അത് ഫിറ്റ് ചെയ്യുമ്പോൾ തന്നെ ലൈറ്റ് കത്ത് നമുക്ക് കാണാം. അങ്ങനെയുണ്ട്. ഒരു മൊബൈൽ വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെ ചാർജ് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്ത് ചാർജിങ്. ഇപ്പോൾ ഇത് ഓണാക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അത് ഓണാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ചാർജിങ് ആണ്. ഇതിപ്പോൾ ചാർജിങ് ആണുള്ളത്. ഇതിപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്താലും ചാർജ് ആവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്കിത് അയച്ചു വെക്കാവുന്നതാണിത്. ഇത് സെറ്റമൊന്ന് ഊരിയെടുത്താൽ മതി, പ്ലഗ് ചെയ്തെടുക്കാം. അപ്പോൾ അത് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് വിഷയമാവുന്നില്ല. ഇത് ഏകദേശം സെറ്റായി വെച്ചിരിക്കുകയാണ്. ഇതിവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വയറ് ഇതിൻ്റെ അകത്തോട് ഇട്ടിട്ടുണ്ട്. ടാങ്കൊന്നും കഴിച്ചിട്ടില്ല. അതുപോലെ ഇത് ഉള്ളിൽ ഒക്കെ അവിടെ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ഇങ്ങനെയുള്ളത്. അപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ആർക്കും ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ റോയൽ എൻഫീൽഡ് തണ്ടർബേർഡ് 350Xലാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതിൻ്റെ കാര്യമാണ്. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.